ഹായ് ഹലോ ഗായ്സ്, വെൽക്കം ടു യൂട്യൂബ് ചാനൽ. ഗായ്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പഴയ സാധനം ഏതാണെന്ന് പറയാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ പഴയ സാധനം. ഇത് ഞാൻ കോട്ടയിൽ നിന്ന് വാങ്ങിച്ചാൽ 100 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. ഇത് കീസൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ടാബ് കംപ്ലൈൻ്റ് ആയപ്പോൾ ഇതങ്ങനെ ഒഴിവാക്കിയതായിരിക്കാനാണ് സാധ്യത. ഇതൊന്ന് വർക്ക് ചെയ്യുന്നുണ്ടോ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ ഈ കീബോർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ലാപ്ടോപ്പിലാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇത് ബ്ലൂടൂത്ത് കീബോർഡ് ഒന്നുമല്ല, വയേർഡാണ്. ഈ ലാപ്ടോപ്പിൽ തന്നെ ഉള്ള കീബോർഡ് കംപ്ലൈൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എക്സ്റ്റേണൽ കീബോർഡാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചതാണ്. ഈ കീബോർഡാണ് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യാൻ പോവാ, ഈ കീബോർഡ് റിമൂവ് ചെയ്തിട്ട് ഇതിൻ്റെ വയർ ഇവിടെ കണക്ട് ചെയ്യാൻ പോവാണ്. ഇവിടെ കണക്ട് ചെയ്തു, കണക്റ്റ് ആയിട്ടുണ്ട്. നമുക്കിവിടെ LEDs ഒന്നും കാണുന്നില്ല. ക്യാപ്സ് ലോക്ക് ഒന്ന് ഓണാക്കി വെക്കാം. പ്രസ് ചെയ്തിട്ടൊന്നും വരുന്നില്ല ഗൈസ്. അടിച്ചു പോയോ? നമ്മൾ റീകണക്ട് ചെയ്ത് നോക്കാം. സൗണ്ട് ഒക്കെ ഇവിടെ ഉണ്ടോ? USB ഡിവൈസ് നോട്ട് റിക്കഗ്നൈസ്ഡ്. അപ്പോൾ ലാപ്ടോപ്പിൽ ഇട്ടിട്ട് നമുക്ക് എന്താ പറയുക, ഓൺ ആയിട്ടില്ല, കണക്ട് ആവുന്നില്ല. അപ്പോൾ ഒന്ന് അയച്ചു നോക്കാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്യാം. ഓൾറെഡി കുറച്ച് ഞാൻ അയച്ചിട്ടുണ്ട്. അയച്ച് നോക്കിയിട്ട് എന്താ കംപ്ലൈൻറ്റ് നോക്കിയിട്ട് നമുക്ക് നോക്കിയാക്കാം. കണക്ഷൻ ഓക്കെ ആണോ എന്ന് നോക്കാം. ഗായ്സ്, ഫൈനലി ഞങ്ങൾ അങ്ങനെ എല്ലാം ചെക്ക് ചെയ്തു, കണക്ട് ചെയ്തിട്ടുണ്ട്. LEDs ഒക്കെ വന്നു. ഈ ക്യാപ്സ് ലോക്ക് പ്രസ് ചെയ്യുമ്പോൾ LED ഓഫ് ആവുന്നുണ്ട്, ഓൺ ആവുന്നുണ്ട്. പിന്നെ ബട്ടൺസിലൊക്കെ പ്രസ് ചെയ്ത് നോക്കാം. QWER P പ്രസ് ചെയ്യുമ്പോൾ വരുന്നില്ല. നമ്പർ ലോക്ക് ഓൺ ആണെങ്കിൽ ഈ P പ്രസ് ചെയ്യുമ്പോൾ മൈനസ് ആണ് വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് വന്നത്. ഓക്കെ, ക്യാപ്സ് ലോക്ക് ഓൺ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ക്യാപിറ്റലായിരിക്കും ഈ നമ്പേഴ്സൊക്കെ എന്നിട്ട് പറയുന്നത്. കംപ്ലീറ്റ് ഈ കീബോർഡൊക്കെ ഞങ്ങൾ റിമൂവ് ചെയ്തു. കംപ്ലീറ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടപ്പോൾ ഒക്കെ വർക്കിംഗ് ആയി.